ലോകം കീഴടക്കിയെന്നഭിമാനിച്ച മനുഷ്യന്റെ ആത്മബോധത്തിനും അഹന്തയ്ക്കുമേറ്റ കനത്ത പ്രഹരമായിരുന്നു 2019 അന്ത്യപാദത്തിൽ പൊട്ടിപ്പുറപ്പെട്ട കൊറോണ വൈറസ് എന്ന മാരക രോഗാണുവും അത് സംക്രമിപ്പിച്ച കോവിഡ്-19 എന്ന രോഗബാധയും. ചൈനയിലെ വുഹാനിൽ നിന്ന് പുറത്തിറങ്ങിയ ആ ഘടഭൂതം ലോകമെമ്പാടും നാശം വിതച്ച് മുന്നേറുന്ന കാഴ്ച നിസ്സഹായതയോടെ കൈകെട്ടി നോക്കി നിൽക്കാൻ മാത്രമേ വികസിത രാഷ്ട്രങ്ങൾക്ക് പോലും ആയതുള്ളൂ. 2020 ആദ്യപാദത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ധൂമകേതു പോലെ പടർന്നു പിടിച്ച കോവിഡ്-19 ഇന്ന് ലോക ജനതയ്ക്കിടയിൽ 3 കോടിയിലേറെ മനുഷ്യരെ ആവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഭാരതത്തിന്റെ തെക്കേ കോണിൽ സാഗരസീമകളാൽ അടയാളപ്പെടുത്തപ്പെട്ട നമ്മുടെ കൊച്ചു കേരളത്തിലും സ്ഥിതി ഭീതിതമാം വണ്ണം വഷളായിരിക്കുന്നു. കേരളത്തിന്റെ ആകെ ജനസംഖ്യയിൽ 3 ലക്ഷത്തിലേറെ മനുഷ്യർ ഇന്ന് രോഗബാധിതരായി കഴിഞ്ഞു. കനത്ത ജാഗ്രതയും കരുതലും സർക്കാർ നിയമങ്ങളുടെ പാലനവും മാത്രമാണ് ഈ വിപത്തിനെ അതിജീവിക്കാൻ നമുക്ക് മുന്നിലുള്ള മാർഗം. കോവിഡ് ഒഴിയും വരെ ഒഴിയാതിരിക്കാം നമുക്ക് ജാഗ്രത. കോവിഡ് അതിജീവന മന്ത്രഗാഥയുമായി ജവഹർ നവോദയ വിദ്യാലയ കണ്ണൂരിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന സംഗീത നൃത്തശില്പത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് എന്ന വിപത്തുമായി പൊരുതിയിടുന്ന മനുഷ്യരെ, ഇന്നു നിങ്ങൾ കരുത്തരാവുക, ഇവിടെ നിങ്ങൾ കരുതലാവുക. കൈ കഴുകി മുഖം മറച്ച് അകലം പാലിച്ചിരിക്കൂ. കോവിഡ് എന്ന മഹാവിപത്ത് നമ്മെ വിട്ടൊഴിയും വരെ. കോവിഡ് എന്നൊരു ധൂമകേതു ലോകനാശത്തിന്നിതാ കച്ചകെട്ടിയൊരുങ്ങുക, നമ്മളൊന്നായി തന്നെ പൊരുതണം. അധിക യാത്രകൾ വേണ്ട തന്നെ, സന്ദർശനങ്ങൾ ചുരുക്കാം. മനസ്സുകൾ അടുക്കണം, തമ്മിൽ പരസ്പരം നമ്മൾ കരുതണം. രോഗത്തെ നാം ഭയക്കണം, രോഗിയെ നാം കരുതണം. സ്നേഹമായി നമ്മൾ വിളിക്കണം, ഒരു നേരമെങ്കിലൊരു നേരം. ഫോണിലൂടെ തിരക്കണം നമ്മൾ കുശലങ്ങൾ കുറവുകൾ. ഒറ്റപ്പെടുത്തി തളർത്തരുതേ രോഗി തൻ മനോവീര്യത്തെ. കടലിലാണ്ടൊരു ഭൂമിയെ പണ്ടു ഭാർഗവരാമൻ വീണ്ടെടുത്ത വീരഗാഥ നാം ഓർക്കണം. ഏക മനസ്സുമായി മുന്നേറണം. രാവൊടുങ്ങിയഴലകന്ന് പുലരി പൊട്ടി വിരിയും പോൽ, കോവിഡ് എന്ന തിമീരബാധ പ്രപഞ്ചഗേഹമൊഴിഞ്ഞു പോ. സ്നേഹമോടെ വിശുദ്ധിയോടെ സൗഹൃദം കാത്തുവയ്ക്കുക. ഏവർക്കും നന്മ സ്വസ്തി ഭവിച്ചിടാനിശനരുളട്ടെ. സ്നേഹമോടെ വിശുദ്ധിയോടെ സൗഹൃദം കാത്തുവയ്ക്കുക. ഏവർക്കും നന്മ സ്വസ്തി ഭവിച്ചിടാനിശനരുളട്ടെ. സ്നേഹമോടെ വിശുദ്ധിയോടെ സൗഹൃദം കാത്തുവയ്ക്കുക. ഏവർക്കും നന്മ സ്വസ്തി ഭവിച്ചിടാനിശനരുളട്ടെ.